15. ഇന്ന് ക്ലാസ് ഉണ്ടോ മാതാജി? ക്ലാസ് തുടങ്ങാണ് പ്രഭു. 16 മുതൽ മാതാജി. 15 വരെ കഴിഞ്ഞു മാതാജി. 16 മുതൽ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുഭക്തായ കൃഷ്ണഭക്തായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. 15 വരെ എടുത്തു അല്ലെ നമ്മൾ ഇന്നലെ? ഹരേ കൃഷ്ണ. നമ്മൾ എന്തൊക്കെ ഇന്നലെ പഠിച്ചത് വേഗം പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. അവതാരങ്ങളെ കുറിച്ച് പഠിച്ചു. കർമ്മവും അകർമ്മവും വികർമ്മൊക്കെ നമ്മൾ ഇവിടെയല്ലേ പഠിച്ചത്? ഇവിടെ കഴിഞ്ഞതിലെ പഠിച്ചത് അല്ലേ? പിന്നെന്താ പറഞ്ഞത്? കൃഷ്ണാവബോധത്തെ 2 തരത്തില് ആശ്രയിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞില്ലേ? 2 തരത്തിൽ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചാണ് ലാസ്റ്റ് ശ്ലോകത്തില് 15ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞല്ലേ? മലിന ഹൃദയരായവർക്ക് സാധിക്കും യാമക തത്വങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് കൃഷ്ണാവബോധം ആശ്രയിക്കാന്ന് പറഞ്ഞു. ശുദ്ധ ഹൃദയരായവർക്ക് എന്താണ് അവര് ചെയ്യുന്ന പ്രവർത്തികൾ, മാതൃകാ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്കും പ്രയോജനം ഉണ്ടാകുന്ന രീതിയിൽ കൃഷ്ണാവബോധത്തിൽ തുടരാമെന്ന് പറഞ്ഞു. 2 കാര്യങ്ങൾ പറഞ്ഞു അല്ലെ? അതുവരെയല്ലേ നമ്മൾ എത്തിണ്ടായിരുന്നത്? പാഷണ്ഡികൾ ആരാണ്? ദേവന്മാരും ഭഗവാന്മാരും തുല്യരാണെന്ന് കാണുന്നവര്. ഇല്ല, ഭഗവാൻ ഒരാളല്ലേ ഉള്ളൂ. സർവേശ്വരനെയും ഒരുപോലെ കാണുന്നവര്. ദേവന്മാരെയും ഭഗവാനെ ഒരേപോലെ കാണുന്നവരാണ് പാഷണ്ഡികൾ. നമ്മള് പാഷണ്ഡികളാണോ? ഞങ്ങൾ സ്ഥലത്തിൽ നിന്ന് മാറാനായിട്ട് ഇങ്ങനെ അല്ല മാതാജി, അല്ല, മാറിക്കൊണ്ടിരിക്കുന്നു. ഇത്രനാളും അങ്ങനെയായിരുന്നു. അതെ, ഇപ്പൊ മനസ്സിലായി. അപ്പൊ നമ്മൾ അതിന്ന് പാഷണ്ഡികളല്ല എന്ന് മാറാണ് നമ്മൾ അല്ലെ? ഹരേ കൃഷ്ണ. നമ്മൾ ഈ ഒരു യാത്രയിലേക്ക് വന്നപ്പോ തന്നെ ഇത്ര സന്തോഷം. അപ്പൊ ഞാൻ ഓർക്കുന്ന അതല്ല, അപ്പൊ ഭഗവാന്റെ കൂടെ ഉണ്ടായിരുന്ന അർജുനൻ അനുഭവിച്ച സന്തോഷം എന്തായിരിക്കും? നമ്മളും ഭഗവാന്റെ കൂടെ ഉള്ളവരായിരുന്നു മാതാജി. നമ്മളും ഭഗവാന്റെ കൂടെ ഉള്ളവരാണ്. ആ ഭാഗവതത്തിൽ വായിക്കുന്നുണ്ട്. കഴിഞ്ഞ ജന്മം നമ്മൾ അറിയില്ലല്ലോ. അതെ, നമ്മള് ഭഗവാന്റെ കൂടെ ഭാഗവതത്തില് അധ്യായങ്ങൾ ഇനി പോകെയുള്ള അധ്യായങ്ങളിൽ പറയുന്നുണ്ട്. അത് ഭഗവാൻ യാത്ര പറഞ്ഞു പോകുന്ന കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അതില് പാണ്ഡവന്മാരുടെ പ്രയാസമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ശരിക്കും അത് ഫീൽ ചെയ്യും. മാതാജി പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തരുടെ പ്രയാസങ്ങൾ. ഞാന് മാതാജി ഭാഗവതത്തിന്റെ ലിങ്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഈ സപ്താഹത്തിന് ഈ ഭാഗവതം തന്നെയല്ലേ വായിക്കുന്നത്, സപ്താഹം നടത്തുന്നത്? അവര് ഭാഗവതം ഒരെണ്ണല്ലേ ഉള്ളു ശരിക്കും പറഞ്ഞത്. അതില് വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതില് ഇപ്പൊ നമ്മളിൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടെന്ന് മാത്രമേ. അതെന്താന്നോ, ഞാനൊരു 10-12 വർഷം അടുപ്പിച്ച് സപ്താഹം കേട്ടതാണ്. പക്ഷെ ഇത്ര ഒന്നും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഇതിന്റെ ഒരു മാതാജി അയച്ചെന്ന ലിങ്ക്, ആദ്യത്തെ ലിങ്ക് ഞാൻ 3 പ്രാവശ്യം ഒരെണ്ണം തന്നെ വീണ്ടും വീണ്ടും കേട്ടു. അപ്പൊ 3ാമത്തെ പ്രാവശ്യം കേട്ടപ്പോഴാണ് എനിക്കതൊന്ന് ഉറച്ചത്. അപ്പോഴാണ് അത് വ്യത്യാസമുണ്ട് മാതാജി. സപ്താഹവും നമ്മളെ ക്ലാസ്സും ഭാഗവതം തമ്മിൽ വ്യത്യാസമുണ്ടോ? സപ്താഹത്തിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തിനാ ചെയ്യുന്നത്? അത് പൈസ മേടിച്ച് നമ്മളൊരു അവിടെ ചെയ്യണമെന്നല്ലാതെ അതിന് അത്രയും ഇത് കിട്ടില്ല നമുക്ക്. പക്ഷെ ഇവിടെ ഇപ്പൊ നമ്മള് ഇങ്ങനത്തെ ക്ലാസ്സുകൾ എന്താണ്, അവിടെ ഭക്തി മാത്രമേ ഉള്ളൂ. അവിടെ വേറൊരു ബിസിനസ് ഇല്ല നമ്മളുടെ ഇടയിൽ അല്ലെ? അപ്പൊ ഒരു ഭക്തന്മാരുടെ ഒരു കൂട്ടായ്മയാണ്. ഇപ്പൊ നമ്മൾ അത് ചെയ്യുന്നതും ശാസ്ത്രങ്ങൾ ഒരിക്കലും നമ്മൾ വിൽക്കാൻ പാടില്ല എന്ന് പറയില്ലേ? പക്ഷെ മറ്റേതൊക്കെ എന്താ ചെയ്യുന്നത്? അവർക്ക് നമ്മളൊരു പൈസ കൊടുത്ത് അവര് വന്നു, അവരത് പറഞ്ഞു, അവരത് പോകുന്നു. അത്രയല്ലേ ഉള്ളൂ സപ്താഹങ്ങളിൽ ചെയ്യുന്നത്. അത്രേ ഉള്ളൂ. പക്ഷെ മാതാജി അയച്ചു തന്നത് ഞാൻ ഇന്നലെയാണത് ഒന്ന് വിശദമായിട്ട് ഇരുന്ന് കേൾക്കാൻ എനിക്ക് സമയം കിട്ടിയത്.
ശരിക്കും ഭയങ്കരമായിട്ട് എനിക്കത് ഇഷ്ടപ്പെട്ടു. ഹരേ കൃഷ്ണ. നമുക്ക് ലാസ്റ്റ് പറയാൻ, നമ്മുടെ ക്ലാസ് ഇവിടെ നിൽക്കും. ഹരേ കൃഷ്ണ മാതാജി, സോറി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിം കർമ്മ കിമകർമ്മേതി കവയോപ്യത്ര മോഹിതാഃ തത്തേ കർമ്മ പ്രവിക്ഷ്യാമി യജ്ഞാത്വോ മോക്ഷ്യസേ ശുഭാത്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിപ്പിക്കുന്നതാണ്. ആ കർമ്മത്തെ പറ്റി ഇനി ഞാൻ വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാകും. അപ്പൊ കർമ്മം എന്താണ്, അകർമ്മം എന്താണെന്ന് ഉള്ളത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിക്കുന്നതാണ്. അതിനെ കുറിച്ച് ഞാൻ നിനക്ക് ഇനി വിവരിച്ചു പറഞ്ഞു തരാം. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്ത് സാധിക്കും? അശുഭങ്ങളിൽ നിന്ന് പോലും നിനക്ക് മുക്തനാകാനായിട്ട് സാധിക്കും. ബ്രഹ്മാവ്, ശിവൻ, നാരദൻ, മനു, കുമാരന്മാർ, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മർ, ശുകദേവ ഗോസ്വാമി, യമൻ, ജനകൻ, ബലിചക്രവർത്തി മുതലായ ആധികാരിത്വമുള്ളവരെ പിന്തുടരുക തന്നെ വേണം. അപ്പോ ഈ 12 പേര് 12 മഹാജനങ്ങൾ എന്നാണ് അറിയപ്പെടുന്നവര്. മഹാജനങ്ങൾ എന്നാണ് പറയുന്നത്. ഇവർക്ക് മഹാജനങ്ങൾക്ക് എന്തിനുള്ള പവർ ഉണ്ട്? കുറെ കാര്യങ്ങൾ നമുക്ക് മാറ്റങ്ങൾ, ഇപ്പൊ നമ്മളെ ശാസ്ത്രത്തിലൊക്കെ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ മാറ്റാനുള്ള പവർ ഉള്ളവരാണ് ഇവരൊക്കെ. ബ്രഹ്മാവ്, ശിവൻ, നാരദ മഹർഷി, മനു, കുമാരന്മാര്, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മർ, ശുകദേവ ഗോസ്വാമി, യമൻ, ജനകൻ, ബലിചക്രവർത്തി. ഇവരെ നമ്മൾ എന്ത് പറയും? മഹാജനങ്ങൾ എന്ന് പറയും. ഇവരുടെ കാലടിപ്പാടുകൾ നമ്മൾ എന്ത് ചെയ്യണം? ഇവരെ പിന്തുടരേണ്ടതാണ്. നമ്മൾ അധികാരിത്വമുള്ളവരെ പിന്തുടരേണ്ടതാണ്. അതാണ് ഈ 12 മഹാജനങ്ങള്. കർമ്മണോ ഹ്യപ്യബോധവ്യം ചാവി കർമ്മണോ ബോധവ്യം ചാപി വികർമ്മണഃ. ഒരു ബോധവ്യം വിട്ടുണ്ട് അവിടെ അല്ലെ. അകർമ്മണശ്ച ബോധവ്യം ഗഹന കർമ്മണോ ഗതി. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്. അതുകൊണ്ട് കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവയെ കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായി മനസ്സിലാക്കണം. അപ്പൊ ഈ കർമ്മത്തിന്റെ സങ്കീർണതകൾ എന്ന് പറഞ്ഞാല് ദുർഗ്രാഹ്യമാണ്, നമുക്ക് ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്. ഈ കർമ്മത്തിന്റെ നിയമങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കർമ്മത്തെക്കുറിച്ചും വികർമ്മത്തെക്കുറിച്ചും അകർമ്മത്തെക്കുറിച്ചും എല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. എന്താണ് കർമ്മം, എന്താണ് വികർമ്മം, എന്താണ് അകർമ്മം എന്ന് നമുക്ക് കറക്റ്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. കൃഷ്ണാവബോധമുള്ള പ്രമാണികരോട് സഹവസിക്കുകയും അവരിൽ നിന്ന് ഈ രഹസ്യജ്ഞാനം നേടുകയും വേണം. ഭഗവാനിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് പോലെയാണിതും. അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമാനായ ആളും അമ്പരന്ന് പോകും. അപ്പൊ കൃഷ്ണാവബോധമുള്ള ഒരു ശുദ്ധ ഭക്തനിൽ സഹവസിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെക്കുറിച്ച്, ഈ രഹസ്യമായ ജ്ഞാനം നമ്മൾ നേടണം. ആ ഭഗവാനിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് പോലെയാണ് ആരിൽ നിന്ന് കേൾക്കുന്നത്? ഒരു ശുദ്ധ ഭക്തനിൽ നിന്ന് കേൾക്കുന്നത് ഭഗവാനിൽ നിന്ന് കേൾക്കുന്നത് പോലെയാണ്. കാരണം നമ്മൾ പറഞ്ഞു അല്ലെ, ഭഗവാനും ആ ഭക്തനും, അതായത് ശുദ്ധ ഭക്തനും തമ്മിൽ, ഗുരുവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലാന്ന്. ഭഗവാന്റെ പ്രതിനിധിയാണ്, ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമാനായ ആളും അമ്പരന്ന് പോകും. നമ്മളത് ശരിക്കും മനസ്സിലാക്കിയില്ലെങ്കിൽ, കർമ്മത്തിന്റെ നിയമങ്ങൾ ശരിക്കും മനസ്സിലാക്കിയില്ലെങ്കിൽ ബുദ്ധിമാനായ ഒരു വ്യക്തിക്ക് പോലും എന്ത് സംഭവിക്കും? അമ്പരപ്പ് സംഭവിക്കും. കർമ്മണ്യ കർമ്മ യത് പശ്യാത് കർമ്മണി ച കർമ്മയഃ സാ ബുദ്ധിമാൻ മനുഷ്യേഷു സായുക്ത കൃഷ്ണ കർമ്മകൃത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രേ മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയാണ്? കർമ്മത്തിൽ അകർമ്മത്തെ കാണാം. അപ്പൊ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം. അതില് അകർമ്മത്തെ കാണാം. അകർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യുന്നത്. അപ്പൊ ശാസ്ത്രവിധി പ്രകാരം ഭഗവാന് വേണ്ടി ചെയ്യുന്നതും അകർമ്മത്തിൽ കർമ്മത്തെ കാണുമെന്ന് പറയുമ്പോ ഭഗവാന് വേണ്ടി ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം? ശാസ്ത്രവിധി പ്രകാരം ആയിരിക്കുകയും വേണം. അപ്പൊ ഒന്ന്, ശാസ്ത്രവിധി പ്രകാരം നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുന്നു. രണ്ടാമത്, ഭഗവാന് വേണ്ടി ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? ശാസ്ത്രവിധി പ്രകാരം ആയിരിക്കും. അങ്ങനെ മനസ്സിലാക്കുന്നവൻ, അങ്ങനെ ചിന്തിക്കുന്നവനാണ് ആര്? ബുദ്ധിമാനായ മനുഷ്യൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാളായിരിക്കും. അപ്പൊ അയാൾ എത്രയൊക്കെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അയാൾ എപ്പോഴും എങ്ങനെയായിരിക്കും? അതീന്ദ്രിയ സ്ഥിതിയിലായിരിക്കും. കാരണം അയാൾ ചെയ്യുന്ന കർമ്മം ഭഗവാന് വേണ്ടിയായിരിക്കും. അയാൾ ഭഗവാന് വേണ്ടി ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അകർമ്മം എന്നാൽ പ്രതികരണമില്ലാത്ത കർമ്മം എന്നർത്ഥം. അപ്പൊ അകർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെന്തില്ല? പ്രതിപ്രവർത്തനങ്ങളില്ല, പ്രതികരണങ്ങൾ ഒന്നും വരുന്നില്ല. അകർമ്മം എന്ന് പറഞ്ഞ ഫലം വരുന്നേ ഇല്ല. യസ്യ സർവേ സമാരംഭ കാമ
സങ്കല്പ വർജിത ജ്ഞാനാഗ്നിഗ്ധ കർമാണം തമാഹു പണ്ഡിതം ബുധഃ. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ ിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ജ്ഞാനി ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടിക്കഴിഞ്ഞാൽ ആ വ്യക്തി എന്തിനു വേണ്ടി ശ്രമിക്കില്ല? ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ഒരിക്കലും ആഗ്രഹിക്കില്ല. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരൻ പറയുന്നു. അപ്പൊ ജ്ഞാനാഗ്നിയിൽ, അപ്പൊ ജ്ഞാനം നേടിയതിന്റെ ഒരു അഗ്നി, ജ്ഞാനത്തിന്റെ അഗ്നിയില് കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം എഴിച്ചു കളഞ്ഞ ഭസ്മീകരിച്ച പ്രവർത്തകനാണ് ആര്? ഈ ജ്ഞാനി എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. ഭഗവത് ദാസ്യത്തെ കുറിച്ചുള്ള ഈ ജ്ഞാനത്തിന്റെ വികാസം അഗ്നിയുടേത് പോലെയാണ്. ഒരിക്കൽ ജ്വലിച്ചു കിട്ടിയാൽ കർമ്മ പ്രതികരണങ്ങളെയെല്ലാം അത് ചാമ്പലാക്കും. അപ്പൊ ഭഗവാന്റെ ദാസ്യത്തെ കുറിച്ചുള്ള ഈ ജ്ഞാനത്തിന്റെ വികാസം അഗ്നിയുടെ പോലെയാണെന്നാ പറയണത്. ഒരു ജ്ഞാനിക്ക് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ദാസ്യരാണ് നമ്മൾ എന്നുള്ള കാര്യമെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ വികാസം എങ്ങനെയായിരിക്കും? അഗ്നിയുടേത് പോലെ. അഗ്നിയുടെ പ്രത്യേകത എന്താണ്? അഗ്നി കർമ്മ പ്രതികരണങ്ങളെല്ലാം അത് ചാമ്പലാക്കും. നമ്മുടെ കർമ്മത്തിന്റെ പ്രതികരണങ്ങളെല്ലാം ചാമ്പലാക്കാനായിട്ട് അഗ്നിയുടെ പോലെയാണ് അപ്പൊ അത് ഈ ജ്ഞാനം പ്രവർത്തിക്കുന്നത്. അപ്പൊ എല്ലാത്തിനെയും ചാമ്പലാക്കാനായിട്ട് സാധിക്കും. അതായത് ഭഗവാനെ കുറിച്ചുള്ള ശരിയായ അറിവ് മനസ്സിലാക്കുന്നത് കൊണ്ട്. त्यक्ता कर्मफलं संगम नित्य तृप्तो निराश्रयः कर्मण्याभि प्रवृत्तोऽपि नैव किञ्चित् करोति सः. തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനുമായിരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ തന്റെ എല്ലാ പ്രവൃത്തിയുടെ ഫലങ്ങളിലും ആസക്തി കൂടാതെ, തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായിട്ടും സ്വതന്ത്രനുമായിരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ, തന്റെ ചെയ്യുന്ന പ്രവൃത്തികളില് ആസക്തി ഇല്ലാതെ സദാ സംതൃപ്തനായിട്ട് എപ്പോഴും എങ്ങനെയായിരിക്കും ആ വ്യക്തി? സംതൃപ്തനായിരിക്കും. കാരണം കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും എന്തുണ്ടാവില്ല? ഉത്കണ്ഠ ഉണ്ടാവില്ല. അപ്പൊ സംതൃപ്തനായിരിക്കും, സ്വതന്ത്രനുമായിരിക്കുന്ന ഭക്തൻ, സ്വതന്ത്രനുമായിരിക്കും ആ ഭക്തൻ. അതുകൊണ്ട് എല്ലാവിധ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നുണ്ടെങ്കിലും ആ വ്യക്തിക്ക് എന്ത് ഇല്ല? കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. ഒരു കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ എന്ത് കർമ്മങ്ങളില്ല അവിടെ? കാമ്യകർമ്മങ്ങള് എന്ന് പറഞ്ഞാല് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളൊന്നും അവിടെ വരുന്നില്ല. ഭക്തൻ പരിശുദ്ധമായ ഭഗവത് പ്രേമത്തോടെ മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് കർമ്മത്തിന്റെ ഫലങ്ങളിൽ ആസക്തനല്ല. അപ്പൊ ഭക്തൻ എങ്ങനെയാണ്? പരിശുദ്ധമായ ഭഗവാന്റെ പ്രേമത്തോടെ മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് കർമ്മത്തിന്റെ ഫലങ്ങളിൽ ആസക്തനല്ല. തന്റെ നിലനിൽപ്പിൽ പോലും അയാൾക്ക് പ്രശ്നമല്ല. അതെല്ലാം കൃഷ്ണൻ അധീനമാണ്. അപ്പൊ തന്റെ നിലനിൽപ്പ് പോലും ആ വ്യക്തിക്ക് പ്രശ്നമല്ല. കാരണം എല്ലാം എങ്ങനെയാണ്? ഭഗവാന്റെ അധീനതയിലാണ്. അപ്പൊ പരിശുദ്ധ പ്രേമത്തോടെ മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് കർമ്മത്തിന്റെ ഫലങ്ങളിൽ ഒരിക്കലും ഒരു ഭക്തൻ ആസക്തനാകുന്നില്ല. താൻ നിലനിൽക്കുന്നതും എല്ലാതും എങ്ങനെയാണ്? ഭഗവാന്റെ അധീനതയിലാണ്. അതുകൊണ്ട് ഒന്നിനും യാതൊരു പ്രശ്നം ഉണ്ടാകുന്നില്ല. നിരാശീർയത ചിത്രാത്മാ ത്യക്ത സർവാപരിഗ്രഹഃ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടത്തിലും ഉടമാവകാശ ബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടുമിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ ഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. അപ്പൊ മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായി നിയന്ത്രിച്ച് തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമാവകാശ ബോധം ഉപേക്ഷിച്ച് ജീവിതത്തിന്റെ അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടുമിരിക്കുന്ന ജ്ഞാനിക്ക് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. അപ്പൊ മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായിട്ട് നിയന്ത്രിച്ചു. സമ്പത്ത്, നേട്ടം, ഉടമസ്ഥാവകാശം ഇതൊന്നും ഇല്ല. ജീവിതത്തിന്റെ അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഒരിക്കലും ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല. യന്ത്രത്തിന്റെ ഭാഗങ്ങളെ അവയുടെ നിലനിൽപ്പിന് വേണ്ടി മെഴുക്കിടുകയും ശുചീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മളൊരു യന്ത്രം ഉപയോഗിക്കുമ്പോൾ അത് കേടായി പോകാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? അതിന് ഇടയ്ക്ക് ഓയിൽ കൊടുക്കേണ്ടി വരും, ശുചീകരിക്കേണ്ടതൊക്കെ വരും. അതേപോലെ തന്നെ ദിവ്യപ്രേമഭരിതമായ ഭഗവത് സേവനത്തിന് ഉതകത്തക്ക വിധം സ്വശരീരത്തെ പുലർത്താൻ വേണ്ടി മാത്രം കൃഷ്ണാവബോധവാനായ ഭക്തൻ പ്രവർത്തികൾ നിർവഹിക്കുന്നു. അയാളുടെ പ്രതികരണങ്ങൾ അയാളെ ബാധിക്കുന്നില്ല. അപ്പൊ എന്താ പറഞ്ഞത്? അതുപോലെ തന്നെ നമ്മൾ ഭഗവത് സേവനം ചെയ്യണമെങ്കിൽ നമുക്ക്
എന്ത് വേണം? ഒരു ശരീരം വേണം. ആ ശരീരം അതിനു വേണ്ടിയിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട്, ആ ശരീരത്തെ നിലനിർത്താൻ വേണ്ടി മാത്രം ഭക്തൻ എന്ത് ചെയ്യും? പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ പ്രതികരണങ്ങൾ ഒന്നും ഉണ്ടാവില്ല, ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. യദൃച്ഛാലാപ സന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമാസിദ്ധാവസിദ്ധൗ ച കൃത്വാ പീനാനി ഭത്യതേ. താനെ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ഭക്തനല്ല. താനേ വന്നു ചേരുന്ന നേട്ടങ്ങൾ കൊണ്ട് സംതൃപ്തനും, താനെ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ. ജയവും പരാജയത്തിനെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായിട്ടുള്ള ഒരു വ്യക്തി കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അയാൾ എങ്ങനെയല്ല? അയാള് ബന്ധനത്തിലല്ല. അയാൾ ഒരിക്കലും എങ്ങനെ വരുന്നില്ല? ബന്ധനത്തിൽ വരുന്നില്ല. താനേ വരുന്ന നേട്ടങ്ങളില് അയാൾ സംതൃപ്തനായിരിക്കും, ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനായിരിക്കും, നിർമത്സരനായിരിക്കും. മത്സരങ്ങൾ ഉണ്ടാവില്ല, മത്സരബുദ്ധി ഉണ്ടാവില്ല. ദ്വന്ദ്മുക്തൻ എന്ന് വെച്ചെന്താണ്? നമുക്ക് ഇതാണോ അതാണോ എന്നുള്ളത് അല്ലെ, സുഖോ ദുഃഖ ലാഭോ നഷ്ടോ, അതിൽ നിന്ന് മുക്തനായിരിക്കും, ചിന്തകളിൽ നിന്ന്. അങ്ങനത്തെ ജയാപരാജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളാൻ സാധിക്കുക. അങ്ങനെയുള്ള ഒരാൾക്ക് എന്താണ്? കർമ്മം ചെയ്തുകൊണ്ടിരുന്നാലും ആ വ്യക്തി ഒരിക്കലും അതില് ബന്ധനത്തിൽ വരുന്നില്ല. കൃഷ്ണാവബോധത്തിലുള്ള തന്റെ സേവനത്തിന് മറ്റാരുടെയും പ്രവൃത്തി തടസ്സമായി തീരാൻ അനുവദിക്കുകയില്ല. അപ്പൊ ഒരിക്കലും കൃഷ്ണാവബോധത്തിൽ താൻ ചെയ്യുന്ന സേവനത്തിന് ഒരിക്കലും മറ്റുള്ളവരുടെ പ്രവൃത്തി തടസ്സമായി തീരാനായിട്ട് അനുവദിക്കുന്നില്ല. ഏതെങ്കിലും ഭൗതിക ലോകത്തിലെ ദ്വന്ദ്ങ്ങളാൽ അസ്വസ്ഥനാകാതെ ഭഗവത് സേവനാർത്ഥം ഏത് ജോലിയിൽ ഏർപ്പെടാനും ഭക്തന് കഴിയും. അപ്പൊ ഭൗതിക ലോകത്തിലെ ദ്വന്ദ്ങ്ങളിൽ അസ്വസ്ഥനാകാതെ തന്നെ ഭഗവാന്റെ സേവനാർത്ഥം ഏത് ജോലിയിൽ ഏർപ്പെടാനും ആർക്ക് സാധിക്കും? ഒരു ഭക്തന് സാധിക്കും. ഗദാ സംഘസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസഃ യജ്ഞായാചരത കർമ്മ സമഗ്രം പ്രവലീയത. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ, ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ കൊണ്ട് ബന്ധിക്കപ്പെടാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വലയം പ്രാപിക്കും. അപ്പൊ അതീന്ദ്രിയമായ ജ്ഞാനത്തില് അതില് പൂർണ്ണമായിട്ട് സ്ഥിതി ചെയ്യുന്നവരുടെ അങ്ങനെയുള്ളവരുടെ കർമ്മങ്ങൾ എന്താണ്? ദിവ്യതയിൽ വലയം പ്രാപിക്കും. അതായത് ഭഗവാനിലേക്ക് ആത്മീയമായ തലത്തിലേക്ക് ഉയരുമെന്നർത്ഥം. അവർക്ക് എന്തുണ്ടാവില്ല? ആ കർമ്മത്തിനൊന്നും ഫലങ്ങൾ ഉണ്ടാവില്ല. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയുടെ പ്രവർത്തനങ്ങളെല്ലാം യജ്ഞങ്ങളാണ്. അവയിൽ നിന്നുള്ള പ്രതികരണങ്ങളും അതീന്ദ്രിയതയിൽ ലയിക്കുന്നതിനാൽ അയാൾ ഭൗതിക ഫലങ്ങളാൽ കഷ്ടപ്പെടുന്നില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എത്തരത്തിലുള്ള കർമ്മം ചെയ്താലും അതെന്താണ്? യജ്ഞങ്ങളായിരിക്കും, ഭഗവാന് സമർപ്പിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ളവരെന്താണ്? അതീന്ദ്രിയതയിലാണ് അങ്ങനെയുള്ള കർമ്മങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് എന്തെങ്കിലും എന്തുണ്ടാവില്ല? ഭൗതികമായിട്ടുള്ള ഫലങ്ങൾ കൊണ്ട് അതിന് കഷ്ടപ്പെടേണ്ടി വരില്ല, അതിന് ഫലങ്ങൾ ഉണ്ടാവില്ല. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണ ആഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമാ സമാധിനൗ. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാക്തിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളവയാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തി ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്ക് സ്വയം സമർപ്പിക്കുന്നതുകൊണ്ട് എന്താണ്? നിശ്ചയമായിട്ടും ആ വ്യക്തിക്ക് ആത്മീയ ലോകത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാക്തിയും എല്ലാം എങ്ങനെയായിരിക്കും? ആത്മീയ സ്വഭാവത്തിലുള്ളതായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ലോകത്തിൽ ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. മാത്രമല്ല ആ യജ്ഞത്തില് ഹവിസും യജ്ഞാക്തിയും എല്ലാം എങ്ങനെയാണ്? ആ യജ്ഞത്തിൽ ഉപയോഗിക്കുന്നത് എന്തും ആത്മീയ സ്വഭാവമുള്ളതായിരിക്കും. എങ്ങനെയാണെങ്കിലാണ് പറഞ്ഞത്? കൃഷ്ണാവബോധമുള്ള വ്യക്തി ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് നിശ്ചയമായിട്ടും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് ചെയ്യുന്ന അങ്ങനെയുള്ള യജ്ഞത്തില് ഹവിസ് യജ്ഞാക്തി ഇതൊക്കെ ആത്മീയ സ്വഭാവമുള്ള തന്നെ ആയിരിക്കും. ക്ഷീരോൽപ്പന്നങ്ങളുടെ അമിത ഉപയോഗത്താൽ കുടൽ രോഗം ബാധിച്ച ഒരാൾക്ക് പാലിൽ നിന്നുള്ള മറ്റൊരു ഉൽപ്പന്നം തൈര് ഔഷധമായിട്ട് മാറും.
ഭൗതികതയിൽ മുഴുകിയ ബദ്ധനായ ഒരു ആത്മാവിന് ഇവിടെ ഗീത സൂചിപ്പിച്ചിട്ടുള്ളതിലെ കൃഷ്ണാവബോധമാണ് ഔഷധം. അപ്പൊ നമുക്ക് അധികം അമിതമായിട്ട് പാൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അസുഖം വന്ന കുടൽ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിന് മറുമരുന്ന് എന്താണ്? തൈരാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ഭൗതികതയിൽ മുഴുകിയിട്ടുള്ള ഒരു വ്യക്തി, ബദ്ധനായ ഒരു ആത്മാവിന് അതിൽ നിന്ന് മോചനത്തിനുള്ള ഔഷധം എന്താണ്? കൃഷ്ണാവബോധമാണ് അതിനുള്ള ഔഷധം. ദൈവമേവാപരേ യജ്ഞം യോഗിന പരിഭാസത്തെ ബ്രഹ്മാജ്ഞാവപരേ യജ്ഞം യജ്ഞേനൈവോപജുഹ്യതി. ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു. മറ്റു ചിലർ പരബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ ചില യോഗികൾ എന്ത് ചെയ്യും? യജ്ഞങ്ങൾ കൊണ്ട് ദേവന്മാരെ ആരാധിക്കും. ചിലരാണെങ്കിലോ പരബ്രഹ്മ തേജസ്സില്, പരബ്രഹ്മത്തില് യജ്ഞങ്ങൾ അർപ്പിക്കുന്നവരുണ്ട്. പലവിധം യജ്ഞങ്ങളെ മുഖ്യമായി 2 വിഭാഗങ്ങളാക്കാം. ഭൗതിക സമ്പത്തിനായിട്ടുള്ള യജ്ഞം, ഒന്ന് നമുക്ക് എന്തിനു വേണ്ടി ചെയ്യുന്നതാണ്? ഭൗതികമായിട്ടുള്ള സമ്പത്തിന്, സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. രണ്ടാമത്തത് അതീന്ദ്രിയ ജ്ഞാനത്തിനായിട്ടുള്ള യജ്ഞം. അപ്പൊ 2 തരത്തിൽ നമ്മളെ യജ്ഞങ്ങള്, ഒന്ന് ഭൗതികമായിട്ടുള്ള സുഖങ്ങൾക്ക് വേണ്ടി സാമ്പത്തിനായിട്ടുള്ള യജ്ഞം, രണ്ടാമത്തത് അതീന്ദ്രിയ ജ്ഞാനത്തിനായിട്ടുള്ള യജ്ഞം. കൃഷ്ണാവബോധമുള്ളവർ തങ്ങളുടെ സർവ്വഭൗതിക സമ്പത്തും ഭഗവത് പ്രീതിക്ക് വേണ്ടി അർപ്പിക്കുന്നു. കൃഷ്ണാവബോധത്തിലുള്ളവർ എന്ത് ചെയ്യും? ഭൗതികമായിട്ടുള്ള സർവ്വ സമ്പത്തും അവരെന്ത് ചെയ്യാണ്? ഭൗതികമായിട്ടുള്ള ഇത് എല്ലാം ഭഗവാന്റെ പ്രീതിക്കായിട്ട് സമർപ്പിക്കും. ശ്രോതാദീനീന്ദ്രിയാണ്യന്യ സംയമാഗ്നിഷു ജുഹ്യതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്യതി. ചിലർ, അതായത് കറ കളഞ്ഞ ബ്രഹ്മചാരികൾ ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. മറ്റു ചിലർ ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥർ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ചിലര് എന്താണ് ഇവിടെ ചെയ്യുന്നത്? അതായത് കറകളഞ്ഞ ബ്രഹ്മചാരികള് ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. അപ്പൊ അവര് ആത്മസംയമനം പാലിക്കുകയാണ് ചെയ്യുന്നത്. അതില് ഇന്ദ്രിയങ്ങളെ, ശ്രവണ പ്രക്രിയകളൊക്കെ ആ അഗ്നിയിൽ ഹോമിപ്പിക്കുന്നു. ചിലരെന്താണ് ചെയ്യുന്നത്? ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളെയാണ് ഹോമിക്കുന്നത്. ആത്മസംയമനം എന്നീ ബ്രഹ്മചാരികള് ഇന്ദ്രിയങ്ങളെ ഹോമിക്കുന്നു. മറ്റുള്ളവർ ആത്മനിയന്ത്രണം കൈവരിച്ച് ഗൃഹസ്ഥര് ഇന്ദ്രിയ വിഷയങ്ങളെ അഗ്നിയിൽ ഹോമിക്കുന്നു. ബ്രഹ്മചാരികൾ അഥവാ വിദ്യാർത്ഥികൾ വിശ്വാസിനായ ഒരു ഗുരുവിന്റെ മേൽനോട്ടത്തിൽ ഇന്ദ്രിയ സുഖങ്ങൾ ഉപേക്ഷിച്ച് മനോനിയന്ത്രണം ചെയ്യുന്നു. അപ്പൊ ബ്രഹ്മചാരികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികള് അവരെന്ത് ചെയ്യണം? ഒരു ഗുരുവിന്റെ മേൽനോട്ട പ്രകാരം ഇന്ദ്രിയ സുഖങ്ങളാണ് ഉപേക്ഷിച്ച് മനോനിയന്ത്രണം ചെയ്യുന്നത്. ശുദ്ധ ബ്രഹ്മചാരി ഹരേർ നാമാനുകീർത്തനം അഥവാ ഭഗവത് നാമശ്രവണ കീർത്തനങ്ങളാൽ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ഒരു ശുദ്ധ ബ്രഹ്മചാരി എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഹരേർ നാമ കീർത്തനത്തിലൂടെ, ഭഗവാന്റെ നാമശ്രവണ കീർത്തനങ്ങളിലൂടെ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെ എന്ത് ചെയ്യാണ്? കൃഷ്ണാവബോധത്തിലൂടെ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കും. സർവാണി ഇന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമ യോഗാഗ്നവ ജുഹ്യതി ജ്ഞാനദീപിതേ. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ സാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായിട്ടുള്ള മറ്റു ചിലര് ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് താല്പര്യമുള്ള ചിലർ എന്ത് ചെയ്യും? ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും പ്രവർത്തനങ്ങളെയും ഒക്കെ എന്താണ്? നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിപ്പിക്കാനായിട്ട് ശ്രമിക്കും. അപ്പൊ മനസ്സിൽ ഹോമിപ്പിക്കാൻ എങ്ങനെയാണത്? എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും. ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് തൽപരരായിട്ടുള്ള ചിലരെ കുറിച്ചാണ് പറഞ്ഞത്. അവര് ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും അതുപോലെ തന്നെ പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സിന്റെ അഗ്നിയിൽ ഹോമിപ്പിക്കും. അതെങ്ങനെ ചെയ്യുന്നത്? യോഗ സിദ്ധിയിലൂടെ. പതഞ്ജലിയുടെ യോഗ പദ്ധതിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇന്ദ്രിയ സുഖത്തിന് ആകൃഷ്ടനായിരിക്കുമ്പോൾ ആത്മാവ് പരകാത്മാവ് എന്ന് വിളിക്കപ്പെടുന്നു. അപ്പൊ ഇന്ദ്രിയ സുഖത്തിന് ആകൃഷ്ടനായിരിക്കുമ്പോൾ ആത്മാവ് പരകാത്മാവ് അങ്ങനെ വിളിക്കും. അതെങ്ങനെയാണ്?
അതേ ആത്മാവ് സുഖങ്ങളിൽ നിന്ന് പിന്തിരിയുമ്പോൾ അതിനെ പ്രത്യേക ആത്മാവ് എന്ന് വിളിക്കും. ഇന്ദ്രിയ സുഖങ്ങളിൽ ആകൃഷ്ടനായിരിക്കുമ്പോൾ ആത്മാവിനെ നമ്മൾ എന്ത് പറയും? പരാഗാത്മാവ് എന്ന് പറയും. ഇന്ദ്രിയ സുഖത്തിന് ആകൃഷ്ടനായിരിക്കുമ്പോൾ ആ ആത്മാവ് പരകാത്മാവ് എന്നറിയപ്പെടും. ആ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയുമ്പോൾ ആത്മാവ് എന്തറിയപ്പെടും? പ്രത്യേക ആത്മാവ് എന്നറിയപ്പെടും. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങളില് ആകൃഷ്ടനായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ പരാഗാത്മാവെന്നും അതിൽ നിന്ന് പിന്തിരിയുമ്പോൾ അതിനെ പ്രത്യേക ആത്മാവെന്നും അറിയപ്പെടും. ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞോ യോഗയജ്ഞാസ്തഥാ പരേ സ്വാതിയജ്ഞാനയജ്ഞാശ്ച യഥാ സംസൃതാവൃത. സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. അപ്പൊ ചിലരാണെങ്കിലോ പ്രതിജ്ഞാബദ്ധരായിക്കൊണ്ട് തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ചിട്ട് ബോധദീപ്തരാകും. അവര് ബോധദീപ്തമാകും, പ്രകാശമാനമാകും. മറ്റു ചിലർ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗ യോഗ പരിശീലനത്തിലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദധ്യായനത്തിലും ഈ അവസ്ഥ കൈവരിക്കുന്നു. അപ്പൊ ചിലരാണെങ്കിൽ അഷ്ടാംഗ യോഗ പരിശീലനത്തിലൂടെയും പിന്നെ അതുപോലെ തന്നെ എങ്ങനെയാണ് കഠിനമായ തപശ്ചര്യകളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ടും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദാധ്യായനത്താലും അവരെന്ത് ചെയ്യും? ഈ അവസ്ഥ കൈവരിക്കും. പലരും പല രീതിയിലാണ് ഈ അവസ്ഥയിലേക്ക് എത്തുന്നത്. അപ്പൊ യജ്ഞങ്ങൾ ഏതൊക്കെയാണ്? ദ്രവ്യമയ യജ്ഞം. ദ്രവ്യയജ്ഞം ഏതാണ്? വിവിധ ദാനകർമ്മങ്ങൾക്കായി കൈവശമുള്ളതെല്ലാം വിനിയോഗിക്കുന്നതാണ് എന്ത്? ദ്രവ്യയജ്ഞം. തപോയജ്ഞം, ചാതുർമാസ്യ വ്രതം എടുക്കുന്നതൊക്കെ എന്താണ്? തപോയജ്ഞം. യോഗയജ്ഞം, യോഗാനുഷ്ഠാനം ചെയ്യുന്നത് യോഗയജ്ഞം. സ്വാധ്യായയജ്ഞം, നമ്മൾ പുസ്തകങ്ങളൊക്കെ വായിക്കുക, സാഹിത്യ ഗ്രന്ഥങ്ങൾ വായിക്കുന്നത് സ്വാധ്യായയജ്ഞം. നേരിട്ടുള്ള ഭഗവത് സേവനമായതുകൊണ്ട് ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമാണെന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത് ഇതിനിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ളതാണ്. അപാനേ ജുഹ്കതി പ്രാണ പ്രാണേ പാനം തഥാ പരേ പ്രാണാപാനാഗതിരുത്വാ പ്രാണായാമാപരായണഃ അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹ്കതി. ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസ നിരോധനം ചെയ്ത് സമാധിയിൽ വർത്തിക്കുവാൻ താല്പര്യമുള്ള മറ്റു ചിലരുണ്ട്. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിലനിർത്തി അവസാനം സമാധിസ്ഥരാകുന്നു. മറ്റു ചിലർ ആഹാര നിരോധനത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. അപ്പൊ ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട്, അപ്പൊ ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിക്കുക. അങ്ങനെ ശ്വാസ നിരോധനം ചെയ്ത് സമാധിയിലെത്താൻ ശ്രമിക്കുന്നവര്, അപ്രകാരം അവരെന്ത് ചെയ്യും? ശ്വാസത്തെ പൂർണ്ണമായിട്ട് നിർത്തി അവസാനം അവരെന്ത് ചെയ്യും? സമാധിസ്ഥരാകും. അങ്ങനെ ചിലരെന്ത് ചെയ്യും? ആഹാര നിരോധനത്തിലൂടെ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കും. ചിലര് ആഹാര നിയന്ത്രണത്തിലൂടെ ചെയ്യുന്നവരുണ്ട്. കൃഷ്ണാവബോധം വന്ന ഒരാൾക്കാകട്ടെ എപ്പോഴും അതീന്ദ്രിയമായ ഭഗവത് സേവനത്താൽ മുഴുകിയിരിക്കയാൽ സ്വാഭാവികമായി തന്നെ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് എന്താണ്? സ്വാഭാവികമായിട്ട് തന്നെ ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ആ വ്യക്തി എപ്പോഴും എന്താണ്? അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്നവനാണ്. ജീവിതാവസാനത്തിൽ കൃഷ്ണന്റെ അതീന്ദ്രിയ തലത്തിൽ സ്വാഭാവികമായും അയാൾ എത്തിച്ചേരും. ആ നിലയ്ക്ക് തന്റെ ഇഹലോക ജീവിതം ദീർഘിപ്പിക്കാൻ ആ ഭക്തൻ ശ്രമിക്കുകയില്ല. അപ്പൊ ജീവിതത്തിന്റെ അവസാനം ആ വ്യക്തിക്ക് എവിടെ എത്താൻ സാധിക്കും? അതീന്ദ്രിയമായ തലത്തിൽ എത്തിച്ചേരാൻ ആ വ്യക്തിക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്തുണ്ട്? ആഗ്രഹം ഉണ്ടാവില്ല. ഇഹലോക ജീവിതം ദീർഘിപ്പിക്കാനായിട്ട് ഒരു ഭക്തൻ ഒരിക്കലും ശ്രമിക്കുന്നില്ല. സർവേപ്യത്തെ യജ്ഞവിതോ യജ്ഞക്ഷപിത കൽമഷഃ യജ്ഞശിഷ്ടാമൃതാ ഭുജോ യാന്തി ബ്രഹ്മ സനാതനം. യജ്ഞോദ്ദേശ്യം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്നു അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അപ്പൊ യജ്ഞോദ്ദേശ്യം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീങ്ങിയിട്ടുള്ളവരാണ് ആര്? ഈ യോഗികളെല്ലാം. അപ്പൊ യജ്ഞത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ളവരും അതുകൊണ്ട് പാപപ്രതികരണങ്ങളെല്ലാം നീക്കിയിട്ടുള്ളവരാണ് യോഗികള്. അപ്പൊ യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന അവര് പരമമായ ആ സനാതന വ്യോമത്തിലേക്ക്, അതായത് ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിലേക്ക് മുന്നേറാൻ അവർക്ക് സാധിക്കും. ഇതുവരെ പല വിധത്തിലുള്ള യജ്ഞങ്ങളെ പറ്റി വിവരിച്ചതിൽ നിന്ന് അവയുടെ എല്ലാം ലക്ഷ്യം ഇന്ദ്രിയ നിയന്ത്രണമാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ എല്ലാത്തിന്റെ നമ്മുടെ ലക്ഷ്യം എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നതാണ് എല്ലാത്തിന്റെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. 7:30 വരെ എടുക്കാൻ പറ്റും? ഞാൻ ഇവിടെ വെച്ച് നിർത്തണോ? 5:30 കയറിയാണ്ട് ചോദിക്കുന്നത് എന്ത് ചെയ്യും? ഹരേ കൃഷ്ണ. 7:30 വരെ എടുത്തോളൂ മാതാജി.
എടുക്കാം അല്ലെ? എടുക്കാം. എടുത്തോ. നേരത്തെ കേറിയോണ്ട് ചോദിച്ചതാ എല്ലാവരുടെ അടുത്തും. ഹരേ കൃഷ്ണ. എടുക്കാം. ഓക്കെ എല്ലാ മാതാജി. ദിവസവും എടുക്കാം മാതാജി. ഭാഗവതത്തിന്റെ പാരായണത്തിനുണ്ടല്ലോ, അപ്പൊ ആ സമയമല്ലേ ഇപ്പൊ ഇന്ന് പോയത്. നമ്മളിത് വായിച്ചത്, അതുകൊണ്ട് കുഴപ്പമില്ല. ന്യായം ലോകേസ്യ യജ്ഞസ്യ, ഒരു മിനിറ്റ്. ന്യായം ലോകേസ്യ യജ്ഞസ്യ കുതോന്യ കുരു സത്തമാ കുരു ശ്രേഷ്ഠ. യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല, പിന്നെയല്ല പരലോകത്തിൽ. അപ്പൊ യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഈ ലോകത്തിൽ സന്തുഷ്ടിയോടെ ജീവിക്കാനായിട്ട് സാധിക്കില്ല, പിന്നെ എങ്ങനെയാ പരലോകത്തിൽ? അപ്പൊ എവിടെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? യജ്ഞങ്ങൾ നമ്മൾ അനുഷ്ഠിച്ചിരിക്കണം. ഭൗതിക ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണെന്ത്? കൃഷ്ണാവബോധം. എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം നമുക്ക് എന്തിലൂടെ സാധിക്കും? കൃഷ്ണാവബോധത്തിലൂടെ സാധിക്കും. ഏവം ബഹുവിധ യജ്ഞ വിദധ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിത്തി താൻ സർവ നേവം ജ്ഞാതോ വിമോക്ഷ്യസേ. പല വിധത്തിലുള്ള യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. ഇവ എല്ലാം വിധി കർമ്മങ്ങളിൽ നിന്നുള്ളവായതാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. ഈ പറഞ്ഞിരിക്കുന്ന യജ്ഞങ്ങളെല്ലാം എന്തിലുള്ളതാണ്? വേദസമ്മതങ്ങളാണ്, വേദത്തിലുള്ളതാണ് ഇതെല്ലാം. ഈ വിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നുള്ള ഇതെല്ലാം വിവിധ തരത്തിലുള്ള കർമ്മങ്ങളിൽ നിന്നുള്ളവായിട്ടുള്ളതാണ്. ഇത് സത്യം മനസ്സിലാക്കി കഴിഞ്ഞ് നിനക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ തരത്തിലുള്ള യജ്ഞങ്ങളും വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നതാണ്. അത് വിവിധ തരത്തിലുള്ള കർമ്മങ്ങളിൽ നിന്നുള്ളവായിട്ടുള്ളതാണ്. ഇത് നിനക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിനക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. ശ്രേയാൻ ദ്രവ്യമയാജ്ഞാനയജ്ഞാപരം തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യത്തെ. ഹേ ശത്രുജ്ഞയ, ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം. ഹേ പാർത്ഥ, സർവ കർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. ഇവിടെ എന്താ പറഞ്ഞത്? ദ്രവ്യയജ്ഞത്തെക്കാൾ, ദ്രവ്യയജ്ഞം സ്വന്തമായിട്ടുള്ളത് ത്യജിക്കുക, അതിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? ജ്ഞാനയജ്ഞം. ജ്ഞാനത്തോടെ ചെയ്യുന്ന യജ്ഞം, ജ്ഞാനം നേടുന്ന യജ്ഞം, അത് ദ്രവ്യത്തെക്കാളും ശ്രേഷ്ഠമായിട്ടുള്ള യജ്ഞമാണ്. ഹേ പാർത്ഥ, സർവ കർമ്മത്യാഗങ്ങളും, എല്ലാ കർമ്മത്തിന്റെ ത്യാഗങ്ങളും ഒടുവിൽ ചെന്നത് എവിടേക്കാണ്? ദിവ്യജ്ഞാനത്തിലേക്കാണ് എത്തുന്നത്. എല്ലാതും എത്തുന്നത് ദിവ്യജ്ഞാനത്തിലേക്കാണ് എത്തുന്നത്. പൂർണ്ണജ്ഞാനത്തിൽ എത്തിച്ചേരുകയും ലൗകിക ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുകയും അവസാനം അതീന്ദ്രിയ പ്രേമത്തോടെയുള്ള ഭഗവത് സേവനത്തിൽ മുഴുകുകയുമാണ് എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം. അപ്പൊ എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം എന്താണ്? പൂർണ്ണജ്ഞാനത്തിൽ എത്തിച്ചേരണം, ഭൗതിക ലോകത്തിലെ ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടണം. അവസാനം നമുക്ക് എവിടെ എത്തണം? ഭഗവത് സേവനത്തിൽ മുഴുക, ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുക എന്നുള്ളതാണ് എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ മുഴുകുക. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കിയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പൊ നമുക്ക് ഇതൊക്കെ ചെയ്യണമെങ്കിൽ, ഈ പറഞ്ഞ യജ്ഞങ്ങളൊക്കെ ചെയ്ത് കൃഷ്ണാവബോധത്തിലേക്ക് മുന്നേറണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ ഒരു ഗുരുവിനെ സമീപിക്കണം. ആ ഗുരുവിനെ സമീപിച്ച് ആ സത്യത്തെ, ആ പരമമായ സത്യത്തെ കുറിച്ച് അറിയാൻ നമ്മൾ ശ്രമിക്കണം. എങ്ങനെയാണ് അറിയേണ്ടത്? വിനയപൂർവ്വം ചോദിച്ച് മനസ്സിലാക്കണം. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാള് സത്യം കണ്ടറിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്തിനുള്ള കഴിവുണ്ട്? ആ ജ്ഞാനം ഉപദേശിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കും. സ്വതന്ത്രമായ ഗ്രന്ഥ പഠനങ്ങളാകട്ടെ ആധ്യാത്മിക പുരോഗതിക്ക് ആരെയും സഹായിക്കില്ല. നമുക്കൊരു ഗുരുവിന്റെ സഹായം ഇല്ലാതെ ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ വായിച്ച നമുക്ക് എന്തുണ്ടാവില്ല? ആധ്യാത്മിക പുരോഗതി നമുക്ക് ഒരിക്കലും ഉണ്ടാകില്ല. ജ്ഞാനസിദ്ധിക്ക് വിശ്വാസിനായ ഒരു ആചാര്യനെ സമീപിക്കുക തന്നെ വേണം. അപ്പൊ ജ്ഞാനസിദ്ധി നേടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു ആചാര്യന്റെ സാമീപ്യം നമുക്ക് ആവശ്യമാണ്. ആചാര്യനിലൂടെയാണ് നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഭൃത്യനെ പോലെ ദുരഭിമാനം ത്യജിച്ച് സേവിക്കുകയും വേണം. ആത്മസാക്ഷാത്കാരം നേടിയ ആധ്യാത്മിക ഗുരുവിന്റെ സംതൃപ്തി എത്രേ ആത്മീയ ജീവിത പുരോഗതിയുടെ രഹസ്യം. അപ്പൊ നമ്മൾ എന്ത് വേണം? ഒരു സേവകനെ പോലെ ദുരഭിമാനം ത്യജിച്ചിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആ ഗുരുവിൽ നിന്ന് ചോദിക്കേണ്ടത്. ഗുരുവിനെ സേവിക്കണം.
ആത്മസാക്ഷാത്കാരം നേടിയ ഒരു ആധ്യാത്മിക ഗുരു, ആ ഗുരുവിന്റെ സംതൃപ്തിയാണ് നമ്മുടെ ആത്മീയമായ ജീവിതത്തിന്റെ പുരോഗതിയുടെ രഹസ്യമായിട്ട് പറയുന്നത്. അപ്പൊ ഗുരുവിനെ നമുക്ക് സന്തോഷിപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും? ആത്മീയ ജീവിതത്തിലെ പുരോഗതി നമുക്കുണ്ടാകും. വിനയവും സത്യാന്വേഷണമാണ് ആത്മീയ ജ്ഞാനത്തിന് അനുയോജ്യമായ മറ്റ് രണ്ട് ഘടകങ്ങൾ. വിനയവും സേവനവും ഇല്ലാതെ ആത്മീയ ഗുരുവിനോടുള്ള അന്വേഷണങ്ങൾ ഫലപ്രദമാകുന്നില്ല. അപ്പൊ നമുക്ക് വിനയവും സത്യാന്വേഷണം, അതാണ് നമ്മളെ ആത്മീയ ജ്ഞാനത്തിന്റെ രണ്ട് അനുയോജ്യമായിട്ടുള്ള ഘടകങ്ങൾ. അത് ഇല്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? അതിന്റെ അന്വേഷണം നമുക്ക് ഒരിക്കലും ഫലപ്രദമാകില്ല. അതായത് നമ്മളൊരു ഗുരുവിനോട് ചോദ്യം ചോദിക്കുമ്പോൾ നമ്മുടെ അറിവ് പ്രകടിപ്പിക്കാനോ അതല്ലെങ്കിൽ ഗുരുവിന്റെ അറിവ് നമുക്ക് എന്താ പറയാ പരീക്ഷിക്കാനോ വേണ്ടിയിട്ടായിരിക്കരുത്. നമ്മൾ എന്താണ് വിനയത്തോടെ സത്യം അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചോദിക്കുക, നമ്മുടെ അറിവിന് വേണ്ടിയിട്ട് ചോദിക്കുക എന്നല്ലാതെ ഒരിക്കലും നമ്മളെ അറിവ് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗുരുവിന്റെ അറിവ് അളക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും ചോദ്യങ്ങൾ ഉന്നയിക്കരുത്. ഗുരുവിന്റെ പരീക്ഷണങ്ങളിൽ ശിഷ്യൻ ജയിക്കേണ്ടതുണ്ട്. അങ്ങനെ ശിഷ്യന്റെ ആഗ്രഹം നിർവാജ്യമെന്ന് ബോധ്യപ്പെട്ടാൽ കലർപ്പില്ലാത്ത ആത്മീയജ്ഞാനം നൽകി ഗുരു അയാൾ അനുഗ്രഹിക്കും. അപ്പൊ ഗുരുവിന്റെ പരീക്ഷണങ്ങൾ ഉണ്ടാവും ഒരു ശിഷ്യന്. അപ്പൊ ആ ഗുരുവിന്റെ പരീക്ഷണങ്ങളിൽ ശിഷ്യൻ വിജയിക്കേണ്ടതാണ്. ഒരു ശിഷ്യന്റെ ആഗ്രഹം നിർവ്യാജമാണ് എന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ ആ ആത്മീയജ്ഞാനം ആര് നൽകും? ഗുരു നൽകി അനുഗ്രഹിക്കും. യജ്ഞാത്വാന പുനർമോഹമേവം യാസ്യസി പാണ്ഡവ യേന ഭൂതാന്യശേഷേണ ദ്രക്ഷ്യസ്യാത്മാന്യഥമയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അതീതനാവില്ല. സർവ്വജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാകും. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിയിൽ നിന്ന്, യഥാർത്ഥത്തിലുള്ള ഒരു ഗുരുവിൽ നിന്ന് നമ്മൾ ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? മായയ്ക്ക് അടിമപ്പെടേണ്ടതായിട്ട് വരില്ല, മായയ്ക്ക് അധീനനാകേണ്ടതായിട്ട് വരില്ല. എങ്ങനെയുള്ള വ്യക്തിയിൽ നിന്ന് ജ്ഞാനം നേടണം? ആത്മസാക്ഷാത്കാരം ലഭിച്ച ആ യഥാർത്ഥ യോഗ്യതകളുള്ള ഒരു വ്യക്തിയിൽ നിന്നാണ് നമ്മൾ ആ ജ്ഞാനം നേടുന്നതെങ്കിൽ നമ്മൾ ഒരിക്കലും മായയ്ക്ക് അധീനനാകുന്നില്ല. സർവ്വജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും എന്റേതാണെന്നും ആർക്ക് മനസ്സിലാകും? ആ വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഏതൊരു ജീവാത്മാവും ഭഗവാന്റെ നിത്യദാസൻ എന്ന നിലയിൽ കൃഷ്ണനിൽ നിന്ന് ഭിന്നമായ ഒരു അസ്തിത്വമില്ല. അതുണ്ടെന്ന തോന്നലിനെയാണ് മായ എന്ന് പറയുന്നത്. അപ്പൊ ഏതൊരു ജീവാത്മാവിനും എന്താണ്? ഭഗവാന്റെ നിത്യദാസിത്വം എന്ന നിലയില് കൃഷ്ണനിൽ നിന്ന് ഭിന്നമായിട്ടുള്ള ഒരു അസ്തിത്വം ഒറ്റ ജീവാത്മാവിനുമില്ല. അതുണ്ടെന്നുള്ളൊരു തോന്നലില് നമുക്ക് എന്ത് പറയാം? മായ എന്ന് പറയാം. അത് നമ്മൾക്ക് സ്വന്തമായിട്ടൊരു നിലനിൽപ്പുണ്ട്, ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക. അതാണ് എന്ത്? മായ എന്ന് പറയുന്നത്. അഭിചേദസ്തി ചാപേഭ്യ സർവേഭ്യ പരപാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവ വ്യജിനം സംതരക്ഷ്യസി. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. അപ്പൊ പാപികളിൽ വെച്ചിട്ട് മഹാപാപിയാണെങ്കിലും പോലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് എന്ത് സാധിക്കും? ആ ദുഃഖ സമുദ്രം തരണം ചെയ്യാനായിട്ട് സാധിക്കും. അതീന്ദ്രിയമായ ജ്ഞാനമാകുന്ന തോണിൽ സ്ഥിതി ചെയ്യുമ്പോൾ ആ ദുഃഖ സമുദ്രത്തെ തരണം ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ചെയ്യുന്നത് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യുമ്പോൾ. ഭൗതിക ലോകത്തെ ചിലപ്പോൾ അജ്ഞാന സമുദ്രമായും ചിലപ്പോൾ ആളിക്കത്തുന്ന ആരണ്യമായും വിശേഷിപ്പിക്കാറുണ്ട്. അപ്പൊ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് അജ്ഞാന സമുദ്രം, അജ്ഞാനത്തിന്റെ സമുദ്രമാണ് എന്ത്? ഭൗതിക ലോകം. പിന്നെ ആളിക്കത്തുന്ന ആരണ്യമാണ്, ആളിക്കത്തുന്ന കാടാണ്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അവിടെ ആളിക്കത്തിക്കൊണ്ടേയിരിക്കും, അവിടെ മുഴുവനും നശിച്ചു പോകും. അങ്ങനെ അത് ആണെന്നാണ് എന്തിനെ വിശേഷിപ്പിക്കുന്നത്? ഭൗതിക ലോകത്തിനെ വിശേഷിപ്പിക്കാറുണ്ട്. എത്ര നിപുണനായ നീന്തൽക്കാരനായാലും ശരി, കടലിൽ ജീവൻ നിലനിർത്താനുള്ള സമരം കടുത്തതാണ്. ഒരു നീന്തൽക്കാരനെ പിടിച്ചു കയറ്റാൻ വരുന്ന ആളാണ് ഉത്തമനായ രക്ഷകൻ. അപ്പൊ ഒരു ഗുരു എന്ന് പറയുന്നത് ആരാണ്? ആ നീന്തൽക്കാരനെ പിടിച്ചു കയറ്റുന്ന ആളാണ്. അതായത് നമ്മള് എത്ര വലിയൊരു നീന്തൽക്കാരനായാലും ശരി, ചിലപ്പോ എന്താണ് കടലില് ജീവൻ നിലനിർത്താനായിട്ട് ബുദ്ധിമുട്ടും. അപ്പൊ ആ സമയത്ത് നമുക്ക് തരുന്നൊരു കൈ, അതാണ് ആര്? ആ ഉത്തമ രക്ഷകൻ എന്ന് പറഞ്ഞ ആ ഗുരുവിന്റെ കൈ എന്ന് പറയുന്നത്. യഥൈതാംസി സമിത്യോഗ്നർ ഭസ്മാത് കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിനെന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മ ഫലങ്ങളെയും ഭസ്മമാക്കുന്നു. എപ്രകാരമാണോ കത്തുന്ന തീ വിറകിനെ എന്ന പോലെ, കത്തുന്ന തീ വിറകിനെ ഇല്ലാതാക്കുന്നത്, അതുപോലെ തന്നെ
ജ്ഞാനമാകുന്ന അഗ്നി എന്ത് ചെയ്യും? സർവ കർമ്മഫലങ്ങളെയും ഭസ്മമാക്കുക. അപ്പൊ എല്ലാ തരത്തിലുള്ള കർമ്മഫലങ്ങളെയും ഭസ്മമാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ജ്ഞാനം കൊണ്ട് സാധിക്കും. ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് സാധിക്കും. പാപകർമ്മങ്ങളുടെ മാത്രമല്ല പുണ്യകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഈ അഗ്നിയിൽ ശാമ്പലാകുന്നു. അപ്പൊ ഈ അഗ്നിയിൽ എന്ത് പോകും? പാപം മാത്രമല്ല പോകുന്നത്, പുണ്യങ്ങളും പോകും. കാരണം പുണ്യങ്ങളും നമ്മൾ എന്താണ്? ബന്ധിപ്പിക്കുകയാണ്. കർമ്മ ഫലങ്ങൾ എന്ന് പറഞ്ഞാൽ പാപവും ബന്ധിപ്പിക്കും, പുണ്യവും ബന്ധിപ്പിക്കും. രണ്ടും നമ്മളെ ബന്ധനത്തിലാക്കുന്നതാണ്. നഹി ജ്ഞാനേന സദൃശ്യം പവിത്രാമിഹ വിദ്യതേ തത്സ്വയം യോഗ സംസിദ്ധ കാലേനാത്മനി വിത്തതി. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായ മറ്റൊന്നില്ല. ഈ ലോകത്തില് അതീന്ദ്രിയമായ ജ്ഞാനത്തെ പോലെ പരിശുദ്ധമായിട്ടും ശ്രേഷ്ഠമായിട്ടുള്ള വേറൊന്നുമില്ല. ഈ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. അപ്പൊ ഈ ജ്ഞാനം എന്ന് പറയുന്നത് ഈ ലോകത്തിൽ അങ്ങനെ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധമായിട്ടും ശ്രേഷ്ഠമായിട്ടുള്ള വേറൊന്നുമില്ല. അപ്പൊ ഈ ജ്ഞാനം എന്ന് പറയുന്നത് ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. നന്നായിട്ട് പാകപ്പെട്ട ഒരു ഫലമാണ് എന്ത്? ഈ ജ്ഞാനം. ഏത് ജ്ഞാനാണ്? അതീന്ദ്രിയ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള അറിവ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക്, ഭക്തിയോഗയുടെ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരു വ്യക്തിക്ക് കാലക്രമേണ എന്ത് സാധിക്കും? ഈ ജ്ഞാനം ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഭക്തിയോഗത്തില് പരിശീലനം നേടിക്കഴിഞ്ഞാൽ ഈ ജ്ഞാനത്തെ ആസ്വദിക്കാൻ ഒരു വ്യക്തിക്ക് സാധിക്കും. ശ്രദ്ധാവാം ലഭ്യതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരം ശാന്തി അചിരേണാധിഗച്ഛതി. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധയുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. ഇന്ദ്രിയ സംയമനം ചെയ്തവൻ, ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും എന്താണ്? ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി. ഇന്ദ്രിയ സംയമനം ചെയ്വനും ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും അതുപോലെ തന്നെ പിന്നെന്താ പറഞ്ഞ ശ്രദ്ധായുക്തനുമായിട്ടുള്ള ഒരു വ്യക്തി, വിശ്വാസമുള്ളവനുമായിട്ടൊരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഈ ജ്ഞാനം നേടാനായിട്ട് സാധിക്കും. അത് ലഭിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താണ്? വേഗത്തിൽ തന്നെ ആധ്യാത്മിക ശാന്തി നേടാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം ആത്യന്തികമായ പൂർണ്ണതയിലെത്താമെന്ന് ഉറപ്പുള്ള വ്യക്തിയെ ശ്രദ്ധാവൻ എന്ന് പറയാം. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിച്ചാൽ മാത്രം എന്ത് സാധിക്കും? അതുകൊണ്ട് മാത്രം അയാൾക്ക് ആത്യന്തികമായിട്ടുള്ള ആ പൂർണ്ണതയിൽ എത്താനായിട്ട് സാധിക്കും. വോയിസില്ലല്ലോ മാതാജി. സ്റ്റക്കായി പോയി. മാതാജി കേൾക്കാൻ പറ്റുന്നില്ല. അജ്ഞശ്ച സംയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയെ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളായവർക്ക് ഈശ്വരാവബോധം ലഭിക്കില്ല. ഇപ്പൊ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എങ്ങനെയാണ്? ഈ ശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക്, അജ്ഞരായവർക്ക്, അവിശ്വാസികളായവർക്ക് എന്തുണ്ടാവില്ല? ഈശ്വരാവബോധം ലഭിക്കില്ല. അവർ അധപതിക്കുന്നു. സംശയാലുവായിട്ടുള്ള ജീവന് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും എന്തുണ്ടാവില്ല? സന്തുഷ്ടി ലഭിക്കില്ല. അപ്പൊ സംശയത്തോടെ വീക്ഷിക്കുന്നവര് അധപതിച്ചു പോകും. അവർക്ക് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും ഒരിക്കലും സന്തുഷ്ടി ലഭിക്കാനായിട്ട് പോകുന്നില്ല. യോഗ സന്യസ്ത കർമാണം ജ്ഞാന സംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിപതന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച്, തന്റെ കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ, ഭക്തിയുടെ സേവനം ചെയ്തിരിക്കുന്നവൻ എന്താണ്? ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. കർമ്മഫലങ്ങളെല്ലാം ത്യജിച്ച് ഭക്തിയുടെ സേവനം ചെയ്തിരിക്കുന്ന വ്യക്തി
ആധ്യാത്മിക സംശയങ്ങളെല്ലാം നീങ്ങി ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കി, ഭഗവാന്റെ നിത്യദാസന്മാരാണ് നമ്മളെന്ന് മനസ്സിലാക്കി, ഭഗവാൻ പരമഭോക്താവാണെന്ന് മനസ്സിലാക്കി അങ്ങനെ ചെയ്യുന്ന വ്യക്തിക്ക് എന്താണ് യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്ത് ബാധിക്കുന്നില്ല? കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും ബാധിക്കപ്പെടുന്നില്ല. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സ്വയം അരുളി ചെയ്ത ഗീതോപദേശം അതേപടി അനുസരിക്കുന്ന വ്യക്തി അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യത്താൽ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകും. ഇപ്പൊ ഗീതോപദേശം അതേപടി അനുസരിക്കുന്ന വ്യക്തി എന്താണ്? അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യത്താൽ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ഭഗവത്ഗീത ഉപദേശം അതേപടി അനുസരിക്കുന്ന വ്യക്തിക്ക് സാധിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാദ് ജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗ ആതിഷ്ഠോതിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിൽക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ, ഭാരത യുദ്ധം ചെയ്യൂ. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങളൊക്കെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടെടുത്ത് യോഗാനിഷ്ഠനായിട്ട് എഴുന്നേൽക്കൂ, ഭാരത യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ജീവസത്തയുടെ സാർവകാലികമായ പ്രവർത്തനം അഥവാ സനാതന യോഗം എന്നാണ് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കപ്പെട്ട യോഗ പദ്ധതിയുടെ പേര്. അപ്പൊ ജീവാത്മാവിന്റെ സാർവകാലികമായ പ്രവർത്തനം അല്ലെങ്കിൽ സനാതന യോഗം ഇതാണ് ഈ അധ്യായത്തിന്റെ പ്രസ്താവിക്കപ്പെട്ട യോഗ പദ്ധതിയുടെ പേര്. വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന സ്വാർത്ഥ താല്പര്യത്തെ സൂക്ഷിക്കുക. ഭഗവാൻ നിശ്ചയമായും പരമപുരുഷൻ തന്നെ, അവിടുത്തെ പ്രവർത്തനങ്ങൾ അതീന്ദ്രിയങ്ങളും. ഇതറിഞ്ഞവൻ ഗീതാധ്യായനത്തിന്റെ ആരംഭം മുതൽക്കേ വിമുക്തനാകുന്നു. അപ്പൊ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന സ്വാർത്ഥ താല്പര്യം അവരെ സൂക്ഷിക്കണം. ഭഗവാൻ നിശ്ചയമായിട്ടും ആരാണ്? പരമപുരുഷൻ തന്നെയാണ്. അങ്ങനെ അവിടുത്തെ ഭഗവാന്റെ പ്രവർത്തനങ്ങളാണെങ്കിലോ അതീന്ദ്രിയങ്ങളാണ്. ഇതറിഞ്ഞവൻ എന്ത് സാധിക്കും? ഗീതാധ്യായനത്തിന്റെ ആരംഭം മുതൽക്കേ മുക്തനായി തുടങ്ങും. അപ്പൊ ഇത് മനസ്സിലാക്കുക, ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ, ഭഗവാന്റെ പ്രവർത്തനങ്ങളും എല്ലാം അതീന്ദ്രിയമായിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കുന്നവൻ ആദ്യമേ തന്നെ എന്ത് തുടങ്ങും? വിമുക്തനായിട്ട് തുടങ്ങും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे हरि हरि बोल. हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഇല്ലേ, നോക്കാം. എത്ര തൊട്ട് വരെ നോക്കാനുള്ളത്? 8 തൊട്ട് 12 മഹാജനങ്ങളായിരുന്നു. 12 മഹാജനങ്ങളോട്ട്. ബ്രഹ്മാവ്, ശിവൻ, നാരദൻ, മനുകുമാരന്മാർ, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മർ, ഗുരുദേവ ഗോസ്വാമി, യമൻ, ജനകൻ, സുഖദേവ ഗോസ്വാമി. വ്യാസദേവന്റെ മകനാണ് നമ്മളെ ഭാഗവതം പരീക്ഷത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നത്, സുഖദേവ ഗോസ്വാമി. അതാ ഭാഗവതത്തിന്റെ മാതാജി അയച്ചെന്ന് അതിൽ ആദ്യത്തെ അതിലുണ്ട് സുഖമുനി. പിന്നെ അടുത്തത് കർമ്മം അകർമ്മം വികർമ്മം വ്യക്തമാക്കുക. ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം, ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം, വികർമ്മം. കർമ്മം ശാസ്ത്രവിധി പ്രകാരമുള്ളത് ചെയ്യുന്നത് കർമ്മം, വേണ്ടി അകർമ്മം. ഭഗവാന് വേണ്ടി ചെയ്യുന്നത് കർമ്മം ഭഗവാന് വേണ്ടി ചെയ്താല് അകർമ്മം. വികർമ്മം. എങ്ങനെയാ കർമ്മം ചെയ്യാന്ന് പറഞ്ഞത്? സെൻസ് കേട്ടല്ലോ. ബുദ്ധിമാന്മാരെ എങ്ങനെയാ ചെയ്യുന്നത്? കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും ചെയ്യുന്നവനാണ് ബുദ്ധിമാൻ, അല്ലെ? 2 തരം യജ്ഞങ്ങൾ ഏതൊക്കെയാണ്? ഭൗതിക സമ്പത്തിനായുള്ള യജ്ഞം, സമ്പത്തിന് വേണ്ടിയുള്ള യജ്ഞം, യജ്ഞം. ആത്മീയമായിട്ടുള്ള പരാഗാത്മാവ്, പ്രത്യേകാത്മാവ്. ഇന്ദ്രിയ സുഖങ്ങളിൽ ആകൃഷ്ടനായിരിക്കുന്ന ആത്മാവ് പരാഗാത്മാവ്, ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയുന്നവർ പ്രത്യേകാത്മാവ്. പ്രത്യേകാത്മാവ്.
4 തരം യജ്ഞങ്ങൾ ഏതൊക്കെയാണ്? ദിവ്യയജ്ഞം, തപോയജ്ഞം, യോഗയജ്ഞം, സ്വാധ്യായജ്ഞം. നെറ്റ് പോയി തോന്നില്ല എന്റെ ഇടയ്ക്ക്. ഇടയ്ക്ക് പോയായിരുന്നു. ഇപ്പൊ ഓക്കെ, ഞാൻ വീഡിയോ ഓഫ് ചെയ്തു. 4 തരം യജ്ഞങ്ങൾ ഏതൊക്കെയാണ്? ദ്രവ്യയജ്ഞം, തപോയജ്ഞം, യോഗയജ്ഞം, സ്വാധ്യായജ്ഞം. സ്വാധ്യായജ്ഞം. സ്വാധ്യായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഇരുന്ന് പുസ്തകങ്ങൾ വായിക്കാം. സ്വാധ്യായം എന്ന് പറയുന്നത് കേട്ടോ. ഭൗതിക ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാര മാർഗം എന്താണ്? അവബോധം വളർത്തിയെടുക്കും. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതിന്റെ ആവശ്യകത? പരമസത്യത്തെ അറിയുക. പരമസത്യത്തെ ഗുരുവിനെ സമീപിക്കണം. എങ്ങനെയാണ് സമീപിക്കേണ്ടത്? വിനയപൂർവം, സേവിക്കുക, വിനയവും സത്യബോധം. സത്യാന്വേഷണമായ ആത്മീയയജ്ഞത്തിന് പ്രതിപാദന പരിപ്രശ്നേന സേവയ അല്ലെ. നമ്മള് എങ്ങനെയായിരിക്കണം സമീപിക്കേണ്ടത്? പൂർണ്ണ സമർപ്പണത്തോടെ സ്വീകരിക്കണം. ഭാരബോധത്തോടുകൂടി താഴ്മയോടെ, പരിപ്രശ്ന എന്ന് പറയില്ലേ, താഴ്മയോടെ വേണം ചോദിക്കാനായിട്ട്. വിനയത്തോടെ താഴ്മയോടെ തിരിച്ചറിയണം. സേവിക്കുണ്ട്, പരിപ്രശ്നേന സേവയ, സേവിച്ചുകൊണ്ടായിരിക്കണം. 2 തരത്തിൽ നമുക്ക് സേവ ചെയ്യാൻ സാധിക്കും. ഗുരുസേവ, അത് വപ്പു സേവ, വാണിസേവ എന്ന് പറയുന്നത്. ഗുരുവിന് സേവ ചെയ്യുന്നത് വപ്പു സേവ, വാണി സേവ. വപ്പു സേവ എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ശരീരം കൊണ്ട് നമ്മൾ ചെയ്യുന്ന സേവകള്. അതിപ്പോ നമ്മളിപ്പോ ഗുരുക്കന്മാർക്കും മാതാജിമാർക്കും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഗുരുക്കന്മാർക്ക് പ്രഭുക്കന്മാർക്കല്ല ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അത് എന്താണ് വപ്പു സേവ. വാണി സേവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുരു പറയുന്നത് അനുസരിക്കുക. അതാണ് വാണി സേവ. അതാണ് 2ാമത്തെ സേവ. ഗുരുവിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നത്. അടുത്തത് ഏതാണ്? ഭൗതിക ലോകത്തെ എങ്ങനെയെല്ലാം വിശേഷിപ്പിക്കുന്നു? ജ്ഞാനസമുദ്രം, ആളിക്കത്തുന്ന ആരണ്യം. അതെ, 2 തരത്തില് പറഞ്ഞു. അജ്ഞാനമായ സമുദ്രമാണെന്നും പറഞ്ഞു. പിന്നെ എന്താ പറഞ്ഞ? ആളിക്കത്തുന്ന ആരണ്യം. ആളിക്കത്തുന്ന ആരണ്യം പോലെയാണെന്നും പറഞ്ഞു. ഭഗവത്ഗീതയിൽ നമ്മൾ വേറൊരു പേര് പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാൻ പറയുന്നില്ലേ? പറഞ്ഞു ദുഃഖാലയം ആണെന്ന് പറഞ്ഞു അല്ലെ. ഭഗവാൻ ഭാഗവതത്തിൽ പറയണത് കാരാഗൃഹാണെന്നാ പറയുന്നത്. ദുഃഖാലയം പറഞ്ഞു, ഭാഗവതത്തിൽ കാരാഗൃഹ എന്ന് പറയും. എങ്ങനെയുള്ള വ്യക്തിയെ ശ്രദ്ധാവാൻ എന്ന് പറയാം? കൃഷ്ണാവബോധപൂർവം പ്രവർത്തിച്ചുകൊണ്ട് മാത്രം പൂർണ്ണയിലെത്തുന്ന ഉറപ്പുള്ള വ്യക്തിയെ ശ്രദ്ധ. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം പൂർണ്ണതയിലെത്താമെന്ന് ഉറപ്പുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ശ്രദ്ധാവാൻ എന്ന്. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും